എഫ് എ കപ്പ് ഫുട്ബോളിൽ ഇന്ന് കിരീട പോരാട്ടം. മാഞ്ചസ്റ്റർ സിറ്റി വൈകിട്ട് 7:30 മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരിടും. പ്രീമിയർ ലീഗ് നേടിയ സിറ്റിയുടെയും കാർബോവ കപ്പ് നേടിയ യുണൈറ്റഡിൻ്റെയും ലക്ഷ്യം സീസണിലെ രണ്ടാം കിരീടം. ആദ്യമായാണ് സിറ്റിയും യുണൈറ്റഡും എഫ് എ കപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. ഇരു ടീമും എഫ് എ കപ്പിൽ ഏറ്റുമുട്ടുന്ന 7-ാമത്തെ മത്സരമാണിത്. 5-ലും യുണൈറ്റഡ് ആണ് ജയിച്ചത്. 2011-ലായിരുന്നു സിറ്റിയുടെ ഏക ജയം. അവസാനം ഏറ്റുമുട്ടിയ 2012-ൽ ജയം യുണൈറ്റഡിനൊപ്പം. വെംബ്ലിയിൽ സിറ്റിയുടെയും യുണൈറ്റഡിൻ്റെയും 3-ാമത്തെ നേർക്കുനേർ പോരാട്ടമാണിത്. ഇരു ടീമിനും ഓരോ ജയം വീതം. എഫ് എ കപ്പിൽ 7-ാം കിരീടമാണ് സിറ്റിയുടെ ലക്ഷ്യം. 11 ഫൈനലുകളിൽ 6 ജയവും 5 തോൽവിയും. 21-ാം ഫൈനൽ കളിക്കുന്ന യുണൈറ്റഡ് 12 തവണ എഫ് എ കപ്പ് നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ എഫ് എ കപ്പ് നേടിയ റെക്കോർഡ് ആഴ്സണലിനൊപ്പം പങ്കിടുകയാണ് ഇപ്പോൾ യുണൈറ്റഡ്. സിറ്റിയെ തോൽപ്പിച്ച് ഏറ്റവും കൂടുതൽ തവണ എഫ് എ കപ്പ് നേടിയെന്ന ടീമെന്ന റെക്കോർഡ് സ്വന്തമാക്കുകയാണ് യുണൈറ്റഡിൻ്റെ ലക്ഷ്യം. പരിശീലകരായ പെപ് ഗാർഡിയോളയുടെയും എറിക് ടെൻ ഹാഗിൻ്റെയും തന്ത്രങ്ങളുടെ മാറ്റിരക്കൽ കൂടിയാവും എഫ് എ കപ്പ് ഫൈനൽ. അടുത്താഴ്ചത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് മുൻപ് എഫ് എ കപ്പ് സ്വന്തമാക്കി ഹാട്രിക് കിരീട സ്വപ്നം നിലനിർത്താനാണ് സിറ്റി ഇറങ്ങുക. ഈ സീസണിൽ 2 തവണ മുഖാമുഖം വന്നപ്പോൾ ഇരു ടീമിനും ഓരോ ജയം വീതം. സീസണിൽ 52 ഗോൾ നേടിയ സിറ്റിയുടെ എർലിംഗ് ഹാളാൻഡ് ആയിരിക്കും യുണൈറ്റഡിൻ്റെ ഏറ്റവും വലിയ ഭീഷണി. എന്നാൽ ഹാളാൻഡിനെ പൂട്ടാനുള്ള തന്ത്രങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞുവെന്ന് യുണൈറ്റഡ് ഡിഫൻഡർ റാഫേൽ വരാനെ പറയുന്നു. വരാനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ മത്സരവും വെല്ലുവിളിയാണ്. എതിരാളിയുടെ കരുത്തു കൂടുമ്പോൾ നമ്മുടെ വാശിയും പോരാട്ട വീര്യവും കൂടും. ഇത് നല്ല പ്രകടനം നടത്താൻ പ്രചോദനമാകും. ഗോൾമുഖത്ത് പന്ത് കിട്ടിയാലേ ഹാളാൻഡിന് പേടിക്കേണ്ടതുള്ളൂ. കെവിൻ ഡിബ്രൂയിനിൽ നിന്ന് ഹാളാൻഡിന് പന്ത് കിട്ടാതിരിക്കാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. ഹാളാൻഡിൻ്റെ മികവ് ഞങ്ങൾക്കറിയാം. ഡിബ്രൂയിനെയും ഹാളാൻഡിനെയും ഒറ്റയ്ക്ക് നേരിടാൻ ഉദ്ദേശിക്കുന്നില്ല. കൂട്ടമായി ഞങ്ങളവരെ വളയും. പാസ് ചെയ്യാനും സ്വീകരിക്കാനുമുള്ള എല്ലാ വഴികളും അടച്ചായിരിക്കും യുണൈറ്റഡ് കളിക്കുകയെന്നും വരാനെ പറഞ്ഞു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.